സഹ്യപർവതം പട്ടുചാത്തിടും സ്വപ്നഭൂമിയം കേരളം കേരമാമരം ചേലിലാടിടും ദേവഭൂമിയം കേരളം പൂരത്തിൻ ചെണ്ടമുഴങ്ങും കേരളം ആവേശപ്പന്തലൊരുക്കും കേരളം ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ മാതാപിതാക്കളെ, സ്നേഹിതരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളപ്പിറവിയുടെ പ്രാർത്ഥനകളും ആശംസകളും നന്മകളും നേരുന്നു. 64 വർഷത്തിൻ്റെ നല്ല ഓർമ്മകളിലൂടെയാണ് കടന്നു പോവുക. സമൃദ്ധമാണ് പലതുകൊണ്ടും, നദികൾ കൊണ്ട് സമൃദ്ധം, നിറം കൊണ്ട് സമൃദ്ധം. ഇനി ഒടുവിൽ വിപരീതമായി പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ രോഗികളായിട്ടും സമൃദ്ധമാണ്. ഈ ദിവസങ്ങളിലെ മാധ്യമങ്ങളിൽ പറയുന്നു, ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുള്ളത് കേരളത്തിലാണെന്ന്. അതുകൊണ്ടും പരിതപിക്കേണ്ടതില്ല, പരിഹസിക്കാനുമല്ല പറഞ്ഞത്, കുറച്ച് തിരുത്തലുകൾക്കാണ്. ഒരുപാട് നന്മകളുള്ള ഒരു നാടാണെന്നാണ് നമ്മുടെ അനുമാനം. ഈ നന്മകൾ കാണാനായിട്ട് ഒരിക്കൽ കൂടി ഒരു പിറവിയാണ് കേരളപ്പിറവിയുടെ. ആഘോഷങ്ങളൊന്നുമില്ലെങ്കിൽ കൂടെയും നമുക്ക് എവർക്കും ഒരിക്കൽ കൂടി പിറവിയെടുക്കാനുള്ള ഒരു ക്ഷണമാണ് ഈ ദിനം നമുക്ക് നൽകുക. അതുകൊണ്ട് തന്നെ മലയാളിത്വത്തോടുള്ള ഒരു ആവേശമുണ്ടാകട്ടെ. മലയാളിയാണ് എന്ന് പറയുന്നതിനകത്ത് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ടാകണം. ഭാഷയോടുള്ള ഇഷ്ടം, സ്നേഹം, അത് പ്രണയമാകണം. പ്രണയമാകുമ്പോൾ ഭാഷ നമ്മുടെ കൂടെ നിൽക്കും. പ്രണയിക്കുക എന്നത് വാക്കിൻ്റെ അർത്ഥം ധ്യാനിക്കുക എന്നുകൂടിയുണ്ട്. മലയാളിത്വത്തെ ധ്യാനിക്കാനായിട്ട് നവംബർ മാസം 1-ാം തീയതി കേരള പിറവി ദിനം നമുക്ക് കരഗതമായിരിക്കുന്നു. ആ ദിനത്തിൽ ഇത്തിരി നേരം, തെല്ലു നേരം മലയാളിത്വത്തെ ധ്യാനിക്കുക, മലയാളിത്വത്തെ പ്രണയിക്കുക, സ്നേഹിക്കുക. ആരാണ് എൻ്റെ പ്രണയിനി എന്ന് ചോദിക്കുമ്പോൾ, മലയാളം എൻ്റെ പ്രണയിനി, കേരളം എൻ്റെ പ്രണയിനി എന്നുകൂടെ പറയാനുള്ളൊരു പ്രേരണയാകട്ടെ. ഒരിക്കൽ കൂടി എല്ലാ നന്മകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. 64-ാമത്തെ കേരളപ്പിറവി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ക്രൈസ്തനഗർ ഫാമിലിയുടെ സ്നേഹനിർഭരമായ എല്ലാവിധ ആശംസകളും ഒത്തിരി സ്നേഹത്തോടുകൂടി നേരുന്നു. ദൈവം തനിക്കേറ്റവും പ്രിയപ്പെട്ടതിന് ഭൂമിയിലേക്ക് അവതരിപ്പിച്ചതാണ് കേരളം. കാരണം നമ്മളെല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് ദേവലോകത്തെത്തി മോക്ഷം പ്രാപിക്കുക എന്നതാണ്. ആ മോക്ഷഭൂമിയിൽ മലയാളിയായി ജനിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാം അത് ചെയ്ത പുണ്യം എന്ന് നമുക്ക് കണക്കാക്കേണ്ടി വരും. ഓരോ പിറന്നാൾ ദിനത്തിലും നാം പിറന്നാൾ ദിനം ആഘോഷിക്കുമ്പോൾ തീർച്ചയായും ഈ ഭൂമിയിലെ നമ്മുടെ ജന്മത്തിൻ്റെ സാഫല്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. 64 പിറന്നാൾ ദിനങ്ങൾ കഴിയുന്ന കേരളത്തിൽ മലയാളിയായ നാമം ആ സന്തോഷത്തിൽ തന്നെയാണ്. കേരളം തീർത്ത ഈ സുന്ദര ഭൂമിയിൽ വീണ്ടും ഒരിക്കൽ കൂടി ജീവിക്കുവാൻ നമുക്ക് കഴിയിരിക്കുന്നു. ഭാഷയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും നമ്മുടെ നാടിനെ സ്വരുക്കൂട്ടിയപ്പോൾ അത് അതിമനോഹരമായിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നദികളും പുഴകളും മലകളും കായലും കടലും ഒക്കെ ചേരുന്ന ഈ സുന്ദരമായ ദേശം, ആ ദേശത്തിൻ്റെ 64-ാം പിറന്നാൾ ആഘോഷിക്കുന്ന എല്ലാ മലയാളികൾക്കും ക്രൈസ്തവ സ്കൂൾ സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ എല്ലാ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു. നമസ്കാരം. സത്യസാനുശ്രുതി ചേർത്ത് വെച്ച മണി വീണയാണെൻ്റെ കേരളം. ഇന്ന് നവംബർ 1 കേരളപ്പിറവി. ഇത് കേരളത്തിൻ്റെ 2-ാം ജന്മത്തിലെ പിറന്നാൾ എന്ന് തന്നെ പറയാം. പ്രളയം കൊണ്ടും പലതരം മഹാമാരി കൊണ്ടും കേരളത്തെ വിഴുങ്ങാൻ ശ്രമിക്കുന്നുവെങ്കിലും നമ്മൾ അതിൽ നിന്നെല്ലാം കരകയറി നമ്മുടെ നാടിൻ്റെ നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി വീണ്ടും ഒത്തുചേരാം. ഈ ദിനത്തിൽ എല്ലാ കൊച്ചുമക്കൾക്കും എൻ്റെ കേരളപ്പിറവി ആശംസകൾ. കർമ്മഭൂമിയായ ഭാരതത്തിൻ്റെ തെക്കേ മുനമ്പിൽ ദൈവം തൻ്റെ തിരുക്കൈയാൽ നിറം ചാർത്തിയ സുന്ദരമായ ദേശം. മനുഷ്യർ ആ നാടിനെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിച്ചു. ആ നാടിൻ്റെ ഇന്ന് കാണുന്ന രൂപത്തിലേക്കുള്ള ആരംഭം കുറിച്ചിട്ട് 64 സംവത്സരങ്ങൾ കഴിയുകയാണ്. 1956 നവംബർ 1-ാം തീയതി ഐക്യകേരളം രൂപം കൊണ്ടു. നാടിനും നാട്ടാർക്കും
പിറന്നാൾ ആശംസകൾ. മനുഷ്യ സങ്കല്പത്തിലെ അതിസുന്ദരമായൊരു ദേശമാണ് സ്വർഗലോകം, ദൈവം വാണരുളുന്ന ഇടം. ദേവലോകത്തിനു താഴെ ഗന്ധർവന്മാർ ആടിയും പാടിയും കഴിയുന്ന കിന്നരലോകം. ഇവിടെ നിന്ന് ഭൂമിയിലേക്ക് മനുഷ്യരൂപം പ്രാപിച്ച് വന്നതിനാലാണോ ഈ നാട് ദൈവത്തിനേറ്റവും പ്രിയപ്പെട്ടത്? ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഈ മനോഹര തീരത്ത് പിറവി കൊള്ളാൻ കൊതിക്കാത്ത ആരാണുള്ളത്? കാലത്തിൻ്റെ ഒഴുക്കിൽ തിരിശേഷിപ്പുകൾ നൽകി കടന്നുപോയവർ, ചരിത്രത്താളുകളിൽ തിളക്കമുള്ള നക്ഷത്രങ്ങളായി തെളിയുന്നവർ, മാനവരാശിയുടെ ചലനങ്ങൾക്ക് ഊർജം പകർന്ന സംഭവങ്ങൾ, ഇങ്ങനെ എണ്ണമറ്റ രൂപഭാവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കേരളക്കരയുടെ പിറന്നാൾ നാടിൻ്റെ മഹത്വം തിരിച്ചറിയുവാനുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. മലനാടിന്റെ മഹാരാജാവ് എന്ന പട്ടം എനിക്ക് നൽകിയ മാളോരെ, ഞാൻ ചേരമാൻ പെരുമാൾ, ഈ ചേരനാടിന്റെ അധിപൻ, മാവേലി മഞ്ഞം തീർത്ത സമത്വ സുന്ദര നാടിന്റെ പിന്തുടർച്ച കാണാൻ ഞാൻ വരുമ്പോൾ എന്നിലുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാവുന്നതല്ല. മലയാള വർഷം കൊല്ല വർഷം എന്നറിയപ്പെടുന്നതിനെ ഞാൻ കഴിഞ്ഞ നിങ്ങൾ ഇന്നും എന്നെ ഓർക്കുന്നതിൽ ആദരവർപ്പിക്കുന്നു. പെരിയാറിൻ്റെ തീരത്ത് കാലടി എന്ന ഗ്രാമത്തിൽ ബ്രാഹ്മണ ദമ്പതികളായ ശിവഗുരുവിൻ്റെയും ആര്യാംബയുടെയും പുത്രനായി ജനിച്ച ഞാൻ ശങ്കരാചാര്യൻ, ആദിശങ്കരൻ എന്നും ഞാൻ അറിയപ്പെടുന്നു. ഭൂമിയല്ല ഞാൻ, ജലമല്ല, അഗ്നിയല്ല, വായുവല്ല, ആകാശമല്ല, ഇന്ദ്രിയങ്ങളോ മനസ്സോ അല്ല. യാതൊരുവിധ മാറ്റത്തിനും വിധേയമാകാത്ത, എല്ലാം നശിച്ചാലും അവശേഷിക്കുന്ന, ലൗകിക ദുഃഖങ്ങൾക്കെല്ലാം അതീതമായ മംഗളസ്വരൂപമാണ് ഞാൻ. എൻ്റെ ജന്മനാടിൻ്റെ പിറവി ദിനത്തിൽ നിങ്ങൾക്കൊപ്പം ഞാനും പങ്കുചേരുന്നു. നാടിൻ്റെ പേരും പെരുമയും വാനോളം വളർത്തിയ വ്യക്തിത്വങ്ങൾ ഓർമ്മിക്കപ്പെടേണ്ട ദിനം കൂടിയാണ് കേരളപ്പിറവി ദിനം. അഭിമാനമാർന്ന മനസ്സോടുകൂടി മലയാളികളുടെ തിളക്കമുള്ള ധ്രുവ നക്ഷത്രങ്ങൾ ആഗതരാകുന്നു. ഗോവിന്ദ് ബോലോ, ഹരി ഗോപാല് ബോലോ, രാധാരമണ് ഹരി ഗോപാല് ബോലോ. ഹരി ഗോപാല് ബോലോ, ഗോവിന്ദ് ബോലോ, ഹരി ഗോപാല് ബോലോ. അദ്വൈത മത സിദ്ധാന്തത്തിലൂടെ കേരളീയരെ പുരോഗമനത്തിൻ്റെ പാതയിലേക്ക് നയിച്ച സന്യാസി വര്യരാണ് ഞാൻ ശങ്കരാചാര്യർ. എന്റെ ദർശനങ്ങൾ കേരള ജനതയ്ക്കായി ജീവിതമോക്ഷം പകരുന്നു. കേരള നവോത്ഥാനത്തിന്റെ
എന്റെ പിതാവായ ഞാൻ ശ്രീനാരായണ ഗുരു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്റെ മകത് സന്ദേശം നൽകി കേരള ജനതയെ സൗഹൃദത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ എനിക്ക് കഴിഞ്ഞു. മതമേതായാലും മനുഷ്യൻ നന്നായ മതി എന്ന തത്വചിന്തയിലൂടെ കേരള ജനതയെ ജാതീയമായ ഉച്ചനീചത്തിൽ നിന്നും മോചിതരാക്കി. ഇനിയും എന്റെ നാടിന്റെ SS വരും എന്ന് ആശംസിക്കുന്നു. ഞാൻ അധസ്ഥിതരുടെ പടത്തലവൻ എന്ന് അറിയപ്പെടുന്ന അയ്യങ്കാട്. ദളിതർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ വില്ലുവണ്ടി യാത്ര നടത്തി. ഇന്ത്യയുടെ മഹാനായ പുത്രനും ആദ്യ കർഷക സമര നേതാവായും ഈ ഞാൻ നാടിന്റെ പിറവി ദിനത്തിൽ എല്ലാവർക്കും ആശംസ നേരുന്നു. കേരളത്തിന്റെ സാമൂഹിക നവോത്ഥാനത്തിൽ നിർണായക പങ്കുവച്ച ആത്മീയാചാര്യനാണ് ഞാൻ ചട്ടമ്പി സ്വാമികൾ. സർവവിദ്യാധിരാജനായും കേരള ജനങ്ങൾ എനിക്ക് നിനക്ക് ആദരവും സ്നേഹവും എന്നും ഈ മലയാള നാടിന്റെ ഉന്നതിക്കായി പ്രവർത്തിക്കാൻ എനിക്ക് മുതൽക്കൂട്ടമായി. കേരളക്കരയിൽ നിന്നും ഇന്ത്യയുടെ രാഷ്ട്രപതി എന്ന പദവിയിലേക്ക് എത്തപ്പെട്ട മലയാളത്തിന്റെ അഭിമാനം കെ ആർ നാരായണൻ. കോച്ചേരിയിൽ രാമൻ വൈദ്യരുടെയും പാപ്പിയമ്മയുടെയും ഏഴ് മക്കളിൽ നാലാമനായ കെ ആർ നാരായണൻ നയതന്ത്രജ്ഞൻ, രാഷ്ട്രീയ നേതാവ് എന്നീ നിലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചു. പനിമതി വിരിയുന്ന മാമലകൾക്ക് മുകളിൽ നിന്നും വിരാട് പുരുഷൻ നമ്മുടെ നാടിനെ വീക്ഷിക്കുമ്പോൾ ഗന്ധർവന്മാർ വീണമീട്ടുന്ന കായലോരങ്ങളും തമ്പുരുവിൽ നാദപ്രപഞ്ചം സൃഷ്ടിക്കുന്ന വയലേലകളും തുടികൊട്ടിന്റെ താളം മുഴങ്ങുന്ന വനാന്തരങ്ങളും കേരളനാടിനെ മറ്റൊരു കിന്നരമാക്കി മാറ്റും. ഈ കിന്നരലോകത്തിൽ ശീലുകൾ പൊഴിക്കുന്ന അഭിമാന സ്തംഭങ്ങൾ ഓർമ്മിക്കപ്പെടട്ടെ. സദാ ജനനി അംബ മാമവ സദാ ജനനി മഹിഷാസുരസൂദനി അംബ. സ്നാനവും ചെയ്തു നീയാദമി കോളവം പാലിച്ച് നല്ലോ ഈ പാൽ വെണ്ണ ഞാൻ ഇങ്ങനെയുള്ളനി കേതുമേ തരാതെ എങ്ങോ നീ പോകുന്നു തന്നമ്മേ ചൊല്ല ഉപമാന പൈതൽ താൻ ചൊല്ലിത്താ കുമാള ചുണ്ടുപീളുർക്കും നേരം ഉണ്ണിക്കൈ തങ്ങിലി വച്ചു നിന്നിടിന വെണ്ണ താൻ കൊണ്ടുപോ നമ്മായ പോൾ. മഹാകവി കുമാരനാശാന്റെ കുട്ടിയും തള്ളയും എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ
പൂക്കൾ പോന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം, നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം, മേൽക്കുമേളിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി, മേൽക്കുമേളിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി, അയ്യോ പോയി കൂടിക്കളിപ്പാൻ അമ്മേ വയ്യേ എനിക്കു പറപ്പാൻ. നമസ്കാരം. ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത് ബാലാമണി അമ്മയുടെ നാലുമണി പൂക്കളെ കുറിച്ചുള്ള കവിതയിലെ ഏതാനും ചില വരികളാണ്. നാലണിന്റെ കീടങ്ങൂറങ്ങപ്പകൽ നേരെ നിങ്ങനെ നാലു മണി വരെ, നാണമില്ലെ കേട്ടുറങ്ങപ്പകൽ നേരെ നിങ്ങനെ നാലു മണി വരെ, ഇത്ര നേരം പകലുറക്കം സഹി രാത്രി കാലത്തുറക്കം പതിവില്ലേ, ഇത്ര നേരം പകലുറക്കം സഹി രാത്രി കാലത്തുറക്കം പതിവില്ലേ, നാണമില്ലേ കീടങ്ങുറങ്ങപ്പകൽ നേരം ഇങ്ങനെ നാലു മണി വരെ, നാണമില്ലേ കീടങ്ങുറങ്ങപ്പകൽ നേരം ഇങ്ങനെ നാലു മണി വരെ, നിത്യവും ആ കഥകളിക്കാരൻ്റെ മുത്രയേവമാഫിനീക്കന്നിതോ, നിത്യവും ആ കഥകളിക്കാരൻ്റെ മുദ്രയേവമാഫിനീക്കന്നിതോ, നാണമില്ലേ കീടങ്ങുറങ്ങപ്പകൽ നേരം ഇങ്ങനെ നാലു മണി വരെ, നാണമില്ലേ കീടങ്ങുറങ്ങപ്പകൽ നേരം ഇങ്ങനെ നാലു മണി വരെ, വല്ലതും കഴിക്കേണ്ടയോ ദാഹവും ഇല്ലയോ ജലപാനം വേണ്ടയോ, വല്ലതും കഴിക്കേണ്ടയോ ദാഹവും ഇല്ലയോ ജലപാനം വേണ്ടയോ, നാണമില്ലേ കിടന്നുറങ്ങപ്പകൽ നീരമിങ്ങനെ നാലു മണി വരെ, നാണമില്ലേ കിടന്നുറങ്ങപ്പകൽ നീരമിങ്ങനെ നാലു മണി വരെ. ഒരൊറ്റ മതമുണ്ടുലകിന്നുയരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലം മൃദൂട്ടും പാർവണ ശശിബിംബം, ഭക്തനുരാഗതയാടിവ പുസ്സാ പരാത്മചൈതന്യം, പലമട്ടേന്തി പാനി തിരങ്ങും പ്രകാശമരുളുന്നു, അതിന്നു അറിയാം നാസ്തിക്യം താൻ ദേശം ലോകത്തിൽ, അതോ തമസാ മതിലടിപ്പെട്ടാലകാല മൃത്യുബലം, ഒരൊറ്റ മതമുണ്ടുലകിന്നീരാ പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലം മൃദൂട്ടും പാർവണ ശശിബിംബം, പാർവണ ശശിബിംബം. വള്ളത്തോളിന്റെ എന്റെ ഭാഷ. ടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചീലം ചുണ്ടിൻ മേലം മിന്നെ പാലോടൊപ്പം, അമ്മയെന്നുള്ള രണ്ടക്ഷരവല്ലയോ സമ്മേളിച്ചിടുന്ന ഒന്നാമതാ, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രീമ മർത്യനു പെറ്റമ്മ തൻ ഭാഷത, മാതാവിൻ വാസല്യതുക്കെന്നു കർണാലെ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ.
വള്ളത്തോൾ മിണ്ടിത്തുടങ്ങ ശ്രമിക്കുന്ന പിഞ്ചില ചുണ്ടിന്മേലമ്മിഞ്ഞ പാലോടൊപ്പം അമ്മേന്നുള്ള രണ്ടക്ഷരമല്ലേ സമ്മേളിച്ചിരുന്നതൊന്നാമത് മറ്റുള്ള ഭാഷകൾ കേവലം ദാർത്തിമ മർത്തിനു പെറ്റം തൻ ഭാഷ താൻ മാതാവിൻ വാത്സല്യം ദുക്തെന്നു കണ്ണാൽ പൈതങ്ങൾ പൂണ വളച്ച നേടൂ ചങ്ങമ്പുരി കൃഷ്ണപിള്ളയുടെ രമണൻ എന്ന കാവ്യത്തിലെ ഏതാനും ചില വരികളാണ് ഞാനിവിടെ ചൊല്ലുവാൻ പോകുന്നത്. മലരണി കാടുക തിങ്ങി വിങ്ങി മഴക്കാക്കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മേരിയും കാതർന്നു മിങ്ങി കഥയച്ചോരാലസൽ ഗ്രാമ ഭംഗി കുളകമ്പോൾ കുന്നിൻ പുറത്തു വീട് പുതുമൂടൽ മഞ്ഞല പൊൽകി നീക്കി വിരജോളി മാമല ശരിക തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലെന്ത് അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം ഒരു കൊച്ചു കാറ്റങ്ങാൻ വന്നു പോയാൽ തൊഴുതൂരി പൂമരയായി തളിരും മലരും തരുപ്പാടപ്പും തണലും തണുവണിപ്പുൽപ്പരപ്പും കളക്കേളം പെയ്തു പെയ്തങ്ങുമിങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികളും പരിമർദ്ദു കല്ലോല വീണമീട്ടി പതറിപ്പതഞ്ഞു പൊഞ്ചോലകളും ഒരു നല്ല ചിത്രം വരച്ച പോലെ വരി വരി നിൽക്കുന്ന കുന്നുകളും പരിശദ സസ്യവിധാനിതമാ പല പല തവരത്തോപ്പുകളും പവിരക്കത്തെ കൂലച്ചാർത്തണിഞ്ഞ പരിചേരു നെൽപ്പാട വീഥികളും ഇതയൻ്റെ പാട്ടിലഴിഞ്ഞൊരുകും തടിഞ്ഞിയും താമരപ്പൊയ്കകളും ഇവയെല്ലാം ആവറും ഗ്രാമരംഗം പൂവനേക സ്വർഗമായി തീർത്തിടുന്നു അവികാല ശാന്തിതൻ പൊൻതീരകൾ അവിടെ തുളുമ്പി തുളുമ്പി നിന്നു അരകുമാരോഗ്യവും സ്വസ്ഥതയും അവിടത്തിൽ മുട്ടിട്ടു നിന്നിരുന്നു അവിടെ അമോരൈശ്വര്യ ദേവത തൻ അനഘദേവാലയമായിരുന്നു മതിമാമ വർണ്ണന നിങ്ങളെന്നായി മലനാട് കണ്ടാൽ കൊതിച്ചു പോകും മതിമാമ വർണ്ണന നിങ്ങളൊന്ന മലനാടു കണ്ടാൽ കൊതിച്ചു പോകും. താങ്ക് യു. എത്ര സുന്ദരം എത്ര സുന്ദരൻ എൻ്റെ മലയാളം മുത്തുപവിഴങ്ങൾ കുരുത്തൊരു പൊന്നു നൂൽ പോലെ മണ്ണിൽ വീണു കുറുത്ത നിൻമണി വിത്തു മുള പൊട്ടി മിന്നുനീരില വീശിടും പോലെ എത്ര ഈരടികൾ മണ്ണിൽ വേർപ്പു വിതച്ചവർദൻ ഈണമായി വന്നു അന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി മലയാളം കൊഞ്ചലും കുറുമൊഴികളും പോയി കഥകൾ പലതോതി നെഞ്ചണ ചൊരു ഗുരുവള തിയ കിളിമകൾ പാടി ദൈവദൈത്യ മനുഷ്യവർഗ മഹാചരിത്രങ്ങൾ തീൻകിണിയും വാക്കിലോതി വളർന്ന മലയാളം എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം മുത്തുപവിഴങ്ങൾ കുരുത്തൊരു പൊന്നു നൂൽ പോലെ എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം.
കൊരുത്തൊരു സ്വർണ്ണ മാളിക പോൽ, സ്വർണ്ണ മാളിക പോൽ, സ്വർണ്ണ മാളിക പോൽ. മഹാപ്രതിഭകൾ വഴിതെളിച്ച കേരളക്കര മനുഷ്യത്വത്തിൻ്റെ അഴകുള്ള മുഖവും ദർശിച്ചിട്ടുണ്ട്. 1956 ഐക്യ കേരളം രൂപപ്പെട്ട് 1957 കേരളത്തിൻ്റെ ആദ്യ ഭരണകൂടം സ്ഥാപിച്ചതു മുതൽ നാം നേടിയ പുരോഗതികൾ ഓർമ്മിക്കപ്പെടേണ്ടതുണ്ട്. സഖ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണ് എൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. സഖ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണ് എൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം, ഓ നിസ്വനം, കളനിസ്വനം. സഖ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണ് എൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.